പൊരിച്ച ഐസ്ക്രീം തുടങ്ങിയപ്പോൾ തൊട്ട് കഴിക്കാറുണ്ട്. പിന്നെ 10-30 കൊല്ലമായല്ലോ ഇത് തുടങ്ങിയിട്ട്. പിന്നെ അന്നേരം തൊട്ട് വരുന്നുണ്ട്. നമ്മുടെ അത് നമ്മളുമായിട്ട് വളരെ അടുപ്പമുള്ള ഫാമിലിയാണ്. അതാണ് ഒരു കാര്യം. പിന്നെ സമീപിച്ചാനുമായിട്ട് ഒരു 30-35 കൊല്ലത്തെ പരിചയമുണ്ട്. അദ്ദേഹം കാറ്ററിംഗ് തുടങ്ങിയ സമയത്ത് തൊട്ട് ഇറങ്ങിയ വലിയ കുഴപ്പമില്ല, ന്യായമായ വിലയ്ക്ക് തൊട്ടടുത്ത് കിട്ടുന്ന ഭക്ഷണം ഇവിടെയാണ് ഭേദം. 25 വർഷമായിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കുന്ന നമ്മുടെ KG ശിവദാസനെ കണ്ട്. നമസ്കാരം. നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ. ഷൈൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നോ ചായ കുടിക്കാൻ വന്നോ? ഇപ്പൊ ചായ കുടിക്കാൻ വന്നോ? ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അടിപൊളി. സ്ഥിരം കഴിക്കും ഇവിടുന്ന്. സ്ഥിരം കഴിക്കും. ഉറക്കം നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അത് പകലും എല്ലാം ഇങ്ങനെ യാത്രയല്ലോ, യാത്രയും പരിപാടികളൊക്കെ ആയിട്ട് ജനപ്രതിനിധിക്ക് വെറുതെ ഇരിക്കാൻ ആവത്തില്ല, സമയമില്ല. ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാ? നല്ല ഭക്ഷണം, നല്ല സെർവിങ് ഒക്കെയാണ് എല്ലാം നല്ല. നമസ്കാരം. എന്താ ചേച്ചി പേര്? എന്റെ പേര് അജു ഡാനിയൽ. ചേച്ചി, നമ്മുടെ ഹോട്ടലിന്റെ പേര് ഷൈൻ ഹോട്ടൽ. അതെ. ഈ സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാമോ? കടമ്പനാട് തുവയൂര്. അതായത് അടൂരാണ്. അടൂർ കടമ്പനാട് തുവയൂര്. അടൂർ കടമ്പനാട് തുവയൂർ. തുവയൂരിലാണ് ഈ ഷൈൻ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. അതും റോഡ് സൈഡിൽ തന്നെയാണ് അല്ലേ? റോഡ് സൈഡിൽ തന്നെ. എന്തൊക്കെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ? രാവിലെ ദോശ, പൊറോട്ട, അപ്പം, ചപ്പാത്തി, ബീഫ് കറി, ചിക്കൻ കറി, ബീഫ് ഫ്രൈ, വെജിറ്റബിൾ കുറുമ, മുട്ടക്കറി, മീൻകറി, ഇത്രയുണ്ട് രാവിലെ. ഇതൊക്കെ രാവിലെ ഉണ്ട്. ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ ഊണും ബിരിയാണി. ഉച്ചയ്ക്ക് ബിരിയാണി, അതുപോലെ തന്നെ സാധാ ഊണ്, ഇലയിലുള്ള ഊണ്, അതുപോലെ തന്നെ വാഴയില ഊണ്, വാഴയിലെ പൊതിച്ചോറ്. പൊതിച്ചോറുണ്ട്. അതെ. ഇപ്പൊ ഭയങ്കര ട്രെൻഡിംഗ് പൊതിച്ചോറ്. തീർച്ചയായിട്ടും. ബിരിയാണി, ചിക്കൻ ഫ്രൈഡ് റൈസ്, ചിക്കൻ നൂഡിൽസ്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നാടനാണെങ്കിലും ചൈനീസ് ആണെങ്കിലും അറബിക് ആണെങ്കിലും എന്ത് ഐറ്റത്തിലും മാറ്റി നിർത്താൻ പറ്റത്തില്ലല്ലേ നിങ്ങളുടെ ഷൈൻ ഹോട്ടലിൽ? എല്ലാ ഐറ്റംസും ഓക്കെ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാ? വൈകിട്ട് അൽഫാം ഉണ്ട്, ഷവർമയുണ്ട്, അതുപോലെ തന്നെ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീറ്റ് പൊറോട്ടയുണ്ട്. വൈകിട്ടും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നോൺ വെജ് വേണമെങ്കിൽ നോൺ വെജ്, വെജ് വേണ്ടവർക്ക് വെജും ഉണ്ട്. ഇതിനേക്കാൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ 1 ലക്ഷം പേർക്ക് വരെ കാറ്ററിംഗ് സർവീസും ചെയ്യാറുണ്ട് അല്ലേ? 1 ലക്ഷം പേരാണെങ്കിലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് വന്ന് ചെയ്ത് തരും. നിങ്ങൾക്ക് ലൊക്കാലിറ്റി വല്ലതും ഉണ്ടോ? ഇന്ന ലൊക്കാലിറ്റിയിൽ വന്ന് ചെയ്തോളും? എവിടെ വേണേലും വന്ന് ചെയ്ത് തരും. അതുപോലെ തന്നെ കൊത്തുപൊറോട്ട ഉണ്ട്. കൊത്തുപൊറോട്ട അത് ഒരു വെറൈറ്റി ആണ്. വെറൈറ്റി എവിടുത്തെ? കൊത്തുപൊറോട്ട അടിക്കുന്നതൊക്കെ കണ്ടോ? കൊത്തുപൊറോട്ടയ്ക്ക് ഒരു താളം ഉണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് കേട്ടോ. ഓക്കെ. എന്തായാലും ചേച്ചി ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ? തീർച്ചയായിട്ടും. വീണ്ടും വരിക. തീർച്ചയായിട്ടും. ഓക്കെ. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം നല്ല ആൾക്കാരാണ്. അത് ഇവിടെ വന്നിട്ട് ഏറ്റവും മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫുകളെല്ലാം വളരെ പഴയ കാലം തൊട്ടുള്ളവരാ. ഇതിപ്പം എത്ര വർഷമായി കാണും ഈ ഹോട്ടലിൽ? 30 വർഷത്തിൽ പരമായി. 30 വർഷത്തിൽ പരമായിട്ടുണ്ട്. അത്രയും വർഷമായിട്ട് നിൽക്കുന്നവരുണ്ട്, ഇടയ്ക്ക് മാറി പോയിട്ടുള്ളവരുണ്ട്, എന്നാൽ പിന്നീട് വരുന്നവരുണ്ട്. എന്നാലും ഒരുമാതിരി സ്റ്റാഫുകളെല്ലാം ഒരു 10 വർഷം എബോവാ, 20 വർഷം മുകളിലോട്ടുള്ളവരാണ്. അതായത് അതേപോലെയാണ് ഇവിടുത്തെ ആളുകളുടെ മാനേജ്മെന്റിന്റെ പെരുമാറ്റം അല്ലേ? ഓക്കെ. എന്തായാലും ഞങ്ങൾ ഇവിടെ കഴിച്ചു നോക്കട്ടെ. ഇതെന്താ ഫുഡ് കൊണ്ട് അത്തപ്പൂക്കൾ ഇട്ട് വെച്ചേക്കുന്നത്? അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് പറയാമോ? എന്തൊക്കെയാന്ന് എവിടെ തുടങ്ങണം? ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ. ചില്ലി ചിക്കൻ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പ്ലേറ്റ് ഷവർമ ഉണ്ട്, അൽഫാം ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഇത് ടൊമാറ്റോ ഫ്രൈ ഉണ്ട്, പിന്നെ ഇത് കൊത്തു പൊറോട്ട, റോസ്റ്റഡ്, മസാല ദോശ, ഫ്രൈഡ് റൈസ് പറഞ്ഞായിരുന്നോ? പിന്നെ ബട്ടർ ചിക്കൻ, ഇത് നാടൻ ചിക്കൻ കറി കേട്ടോ, പിന്നെ ഇത് 65, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത്രേ ഉള്ളു. എന്നിട്ട് ആളുകൾ പറയുന്നത് നീ നല്ല കഴിപ്പാന്നല്ലേ? എന്റെ പറയിൽ ഒരാളും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും വെറൈറ്റീസ് ഉള്ള ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ അടൂർ കടമ്പനാട് തുവയൂർ, അത് പ്രത്യേകം എടുത്തു പറയണം, തുവയൂരില് ഷൈൻ ഹോട്ടലിലാണ് കേട്ടോ നമ്മളുള്ളത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് നമുക്ക് രാവിലെ വന്നാലും ഉച്ചയ്ക്ക് വന്നാലും രാത്രി വന്നാലും ഒരുപാട് വെറൈറ്റീസ് ഉള്ള നല്ല അടിപൊളി ഒരു ഹോട്ടലാണ്. നിങ്ങൾക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഷൈൻ ഹോട്ടൽ സ്പെഷ്യൽ ദോശയുണ്ട്, മസാല ദോശയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് മെനുവിൽ നോക്കിക്കഴിഞ്ഞാൽ സ്പെഷ്യൽ ആയിട്ടുള്ളത് കാണാൻ പറ്റും കേട്ടോ. അതിലൊരു ഐറ്റമാണ് ഈ ഒരു മസാല ദോശ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ചമ്മന്തി, 2 ടൈപ്പ് ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മസാല ദോശ കൊള്ളാം. നോൺ വെജിനകത്ത് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു കൊത്തു പൊറോട്ട തന്നെയാണ് കേട്ടോ. ലേശം ഒന്നും ഇടുന്നേ. ഒരു ബീഫ് കൊത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 ബീഫ് കൊത്താണ് കേട്ടോ. അതായത് ഒരാൾക്ക് പെട്ടെന്ന് കഴിച്ച് തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടാണ്. 2 പേർക്ക് വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് ഓരോ ഭക്ഷണ വിഭവവും വിളമ്പുന്നത്.
നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ആഡ് ചെയ്തിട്ടാണ്. പൊറോട്ട ആണെങ്കിൽ തന്നെ താണ്ടേ അയ്യോ വലിയ സൈസാണ് കേട്ടോ. ടൊമാറ്റോ ഫ്രൈ ഉണ്ട്. ഇനിയിപ്പം നോൺ വെജ് ഒന്നും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ തന്നെ വെജിറ്റേറിയനകത്തും ഒരുപാട് ഡിഷസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടേ ടൊമാറ്റോയുടെ ഫ്രൈയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ടൊമാറ്റോ ഫ്രൈ അടിപൊളിയുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ട് വറുത്തരച്ച നാടൻ കോഴിക്കറിയും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ഒരുപാട് ചോയ്സ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഏതാണെങ്കിലും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അധിക നേരം വെക്കാൻ പറ്റുന്ന ഐറ്റം നമുക്ക് കണ്ടിപ്പോൾ കൊണ്ടു തന്നെ പൊരിച്ച ഐസ്ക്രീം. ഐസ്ക്രീം എങ്ങനെ പൊരിക്കുന്നതെന്നുള്ള കാര്യമില്ലേ, ഇതിൻ്റെ മുകളിലൊരു പൊരിച്ച ഒരു കോട്ടിംഗ് ആണ് വരുന്നത് കേട്ടോ. ഫ്രൈഡ് ഐസ്ക്രീം ഇതൊന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ചോക്കോസൊക്കെ ഉണ്ട് കേട്ടോ. ചോക്കോസൊക്കെ ആഡ് ചെയ്തിട്ട് പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന കിടിലമായിട്ട്. അടുത്തായിട്ട് നമ്മുടെ ബട്ടർ ചിക്കനാണ് കേട്ടോ. ബട്ടർ ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവർഗ്രീൻ ഐറ്റം എന്ന് പറയാം എനിക്ക്. ബട്ടർ ചിക്കൻ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പക്ഷേ ഇത്ര ഐറ്റം ഉള്ളതുകൊണ്ട് തന്നെ ബട്ടർ ചിക്കൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുള്ളൂ. ബട്ടർ ചിക്കനും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ സാധനം. ബീഫും പൊറോട്ടയും കൂടെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പൊറോട്ടയും ബീഫ് ഇവിടെ വന്നപ്പോൾ തന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഒരുപാട് ആളുകൾ വരാറുണ്ടെന്നുള്ള കാര്യം. വേണ്ടേ ബീഫ് ഫ്രൈ പൊറോട്ടയ്ക്കകത്തൊന്ന് വെച്ച് 2 സവാള കഷ്ണം കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊതിയുക. ഇത് ദേ ഇങ്ങനെ എടുക്കുക. ഏത് ഐറ്റം എടുത്താലും ഇവരുടേതായിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടെന്ന് തോന്നുന്നു. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട് എല്ലാ ഐറ്റത്തിനും കേട്ടോ. എന്തായാലും പൊറോട്ടയും ബീഫ് ഫ്രൈയും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന് 65 ഒന്ന് കഴിച്ച് നോക്കാം. ചിക്കൻ 65 കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തന്നിരിക്കുന്ന ഈ നാരങ്ങ ഇതിനകത്തോട്ട് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത്രയും കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും എന്തിൻ്റെയോ ഒന്നൊരു കുറവുണ്ടോന്നുള്ളത്. ഇതാണ്ടേ ആ കുറവും പരിഹരിക്കാനായിട്ട് തന്നെ നമ്മുടെ അൽഫാം വന്നിട്ടുണ്ട് കേട്ടോ. അൽഫാമൊക്കെ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒരു ലേശം എരി കൊണ്ടുപോകുന്ന സംശയമില്ലാതില്ല. സംഭവം എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. റൈസ് സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നവർക്കും ഇതേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഫ്രൈഡ് റൈസ് മിക്സഡ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സൈഡായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ചില്ലി ചിക്കനാണ് കേട്ടോ. ഇവിടെ നല്ല ഗ്രേവി ഉള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കഴിക്കാം കേട്ടോ. വാ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഇനി ചിക്കൻ പീസ് എല്ലാം ഇതിനകത്ത് ബോൺലെസ് ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യേണ്ട കാര്യമില്ല. അതായത് പീസിനകത്ത് നെല്ലെടുത്ത് കളയേണ്ട കാര്യമില്ല. ചുമ്മാ പീസ് എടുക്കുക, അങ്ങനെയും കഴിക്കാം. കഴിച്ചു കൊള്ളാം. ചില്ലി ചിക്കനും കൊള്ളാം. ഒന്നും വേണ്ട, ഷവർമ മതി എന്നുണ്ടെങ്കിൽ അതിനിവിടെ പരിഹാരമുണ്ട് കേട്ടോ. പൊറോട്ട ഉണ്ട്, കുബൂസ് ഉണ്ട്, റൊമാലി റൊട്ടിയിലും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ പൊറോട്ടയിലുള്ള പ്ലേറ്റ് ഷവർമയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷവർമ കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പിന്നെ ഒരു സാധനം കഴിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. വയറ് നിറയാനുള്ള നല്ല ഹെവി ഐറ്റം. ഇതേ ക്വാണ്ടിറ്റി ഫില്ലിങ്സ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഇത്രയുള്ള ഐറ്റംസ്. നമുക്ക് ഈ പൊറോട്ട വെച്ചിട്ടുള്ള പ്ലേറ്റ് ഷവർമയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതേ
ഒരുപാട് ഐറ്റംസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ പറയാമല്ലോ, ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും 1 ലക്ഷം ആണെങ്കിലും 2 ലക്ഷം ആണെങ്കിലും 5 ലക്ഷം ആണെങ്കിലും 10 ലക്ഷം ആണെങ്കിലും ഇവർ കാറ്ററിംഗ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് ഭക്ഷണം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ വിളമ്പി കൊടുക്കാം. അന്നേരം കാറ്ററിംഗ് സർവീസും ഉണ്ട്. കാറ്ററിംഗ് ചെയ്യാൻ താല്പര്യമുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലൊക്കാലിറ്റിയും വന്ന് ചെയ്തു തരുന്നതായിരിക്കും. അല്ലാണ്ട് ഇനിയിപ്പം ഇതൊന്നും വേണ്ട മക്കളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിൽ പിള്ളേർക്കൊക്കെ കൂടുതലായിട്ടും താല്പര്യം എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഏത് ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ. ചൈനീസ് വേണ്ടവർക്ക് ചൈനീസ്, അറബിക്ക് വേണ്ടവർക്ക് അറബിക്ക്. ഇതൊന്നും വേണ്ട, ഇനി നാടൻ ഭക്ഷണവും വേണ്ടെന്നുണ്ടെങ്കിൽ നല്ല വറുത്തരച്ച ചിക്കൻ കറിയും പൊറോട്ടയും ബീഫ് ഫ്രൈയും എല്ലാ സാധനവും ഉണ്ട്. ഇനി ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് ഈ ഒരു ഫലൂഡ ഇവിടെ കൊണ്ട് കുത്തപ്പിനാറ് പോലെ ഇരുന്ന ഫലൂഡയാണ് കേട്ടോ. വെച്ച് പോസ്റ്റ് ആക്കിയതാണ്. അവനാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. ഞാൻ എടുത്തൊന്ന് കഴിക്കാൻ ഇതില്ല. അമ്മവും കൂടെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പോലെ ഞാനിങ്ങനെ എടുക്കണമെന്ന് തോന്നുന്നു. അയ്യോ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ താമരശ്ശേരി ചുരം. അതാണ്ടോ ഈ ഫലൂഡയോട് കഴിക്കുമ്പോഴത്തേക്കും എൻ്റെ വയറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തുന്നതായിരിക്കും ഗൈസ്. എന്താ നമുക്ക് കഴിച്ചു നോക്കാം. ഇതേ എന്തൊരു സമാധാനം ഉണ്ടെന്ന് അറിയാമോ. പൊളി മച്ചാനെ പൊളി. ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയ കിടിലും ബെസ്റ്റ് ഐറ്റംസ് ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, അടൂർ കടമ്പനാട് തുവയൂരിലാണ് ഈ ഷൈൻ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിലാണ് കേട്ടോ. എന്തായാലും ലൊക്കേഷനും ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം വീഡിയോക്കകത്തും ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ തന്നെ കഴിച്ച് ഫിനിഷ് ആക്കണം. അടുത്തൊരു കിടിലും വീഡിയോ ആയിട്ട് കാണാം. പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷം, ഏറെ സ്നേഹം. ബൈ.